ഇന്നലെ അമിത്ഷാ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച അദ്ദേഹത്തിന്റെ ഒരു ചിത്രമാണിത്. ആദ്യം കണ്ടപ്പോൾ തന്നെ ചിന്തിച്ചത് ആരാണിത്, പണ്ടത്തെ അമർ ചിത്രകഥകളിലെ ഹോജ രാജാവാണോ എന്നാണ്. കാരണം അത്രയും ബഹുരസമാണ് ഈ വേഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലയിടങ്ങളിലും പോയി ഇത്തരം പല കോലങ്ങളും കെട്ടുന്നത് നാം കണ്ടിട്ടുണ്ട്, എങ്കിലും അമിത്ഷായുടെ വക ഇതാദ്യമാണ്. മൊത്തത്തിൽ അങ്ങ് പളുപൊളുങ്ങി നിൽക്കുകയാണ് നമ്മുടെ ആശാൻ. കുറെ കാലങ്ങളായി എവിടെയാണ് അമിത്ഷാ എന്ന കേട്ടറിവ് പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് പുതിയ ഡ്രസ് കോഡുമായി അമിത്ഷായുടെ രംഗപ്രവേശനം. ആദ്യം കരുതിയത് ആരോ കളിയാക്കാൻ എഡിറ്റ് ചെയ്തതാണെന്നാണ്. എന്നാൽ അമിത്ഷായുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ വന്നത് കൊണ്ടൊന്ന് ഉറപ്പിക്കാം, ഇത് എഡിറ്റിംഗ് അല്ല എന്നത്. ബഹുരസമാണ് ചിത്രത്തിനടിയിലെ കമന്റുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കമന്റ് മറ്റൊന്നുമല്ല, ഇനി മുതൽ കേന്ദ്രമന്ത്രിമാരുടെ വേഷവും ഇങ്ങനെയാക്കുമോ എന്നതാണ്. സംഭവം ഒരു കോമഡി കമന്റ് ആണെങ്കിലും നിസ്സാരമായി ചിരിച്ചു തള്ളാൻ കഴിയില്ല. കാരണം ആർഷഭാരത സംസ്കാരത്തിലേക്കാണല്ലോ നമ്മൾ തിരിച്ചു പോകുന്നത്. മധ്യപ്രദേശിലൊക്കെ സർവകലാശാല വൈസ് ചാൻസലറുടെ പേര് മാറ്റി കുലഗുരു എന്നാക്കിയതുപോലെ ഇനി മുതൽ ഇന്ത്യയിലെ മന്ത്രിമാരുടെ വേഷവും ഇങ്ങനെ മതി എന്ന് ബി ജെ പി ചിന്തിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം കാളവണ്ടി യുഗത്തിലേക്ക് ഭാരതത്തെ നടത്തുന്ന ഒരു സർക്കാർ ഭരിക്കുമ്പോൾ വേഷവിധാനവും സ്വാഭാവികമായും കാളവണ്ടി യുഗത്തിലേതുപോലെ തന്നെയാവും. അതിനാൽ തന്നെ കുലഗുരു പരിഷ്കാരം പോലെ മറ്റൊരു പരിഷ്കാരം വസ്ത്രവിധാനത്തിലും വന്നാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. ഇതിനൊക്കെ എങ്ങനെ സാധിക്കുന്നു ഇവർക്ക് എന്നതാണ് ഒട്ടും മനസ്സിലാവാത്തത്. ലോകത്തിലെ ശക്തമായ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയാണ് ഈ കോലം കെട്ടുന്നത് എന്നോർക്കുമ്പോഴാണ് നമ്മുടെ ഭരണാധികാരികളുടെ നിലവാരം മനസ്സിലാക്കുന്നത്. സംഘപരിവാർ മിത്രങ്ങൾ ചോദിക്കും, ഇങ്ങനെ ഒരു വേഷം കെട്ടിയാൽ എന്താണ്, അതിന് ഇത്ര ചിരിക്കാനിരിക്കുന്നത് എന്താണ് എന്നൊക്കെ. അവരോട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ ഒക്കെ ഇത്തരം ഒരു വേഷം കെട്ടിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ജീവിതകാലം മുഴുവൻ ട്രോൾ ഏറ്റുവാങ്ങാനായിരിക്കും അവരുടെ വിധി. സംഘപരിവാർ നേതാക്കളുടെ നിലവാരം പണ്ടേ അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അമിത്ഷായുടെ ഈ കോലം കെട്ടലിന് അത്രയ്ക്കങ്ങ് വാർത്താ പ്രാധാന്യം കിട്ടാത്തത്. റോമാ നഗരം കത്തിയിരിയുമ്പോൾ വീണ വായിച്ച് രസിച്ച നീരവ് ചക്രവർത്തിയാണ് ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇന്ത്യയിലെ ചെറുപ്പക്കാർ തൊഴിലില്ലായ്മ മൂലം കഷ്ടപ്പെടുമ്പോൾ, ഇന്ത്യൻ സാമ്പത്തിക രംഗം അടിക്കടി ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുമ്പോൾ, രാജ്യത്തെ മതസൗഹാർദ്ദ അന്തരീക്ഷവും സമാധാനവും തകർന്നടിയുമ്പോൾ, കോവിഡ് പ്രതിസന്ധിയിൽ വഴിമുട്ടി ജനം പട്ടിണി കിടക്കുമ്പോൾ പ്രസന്ന വേഷം കെട്ടുന്ന ഭരണാധികാരി, കഷ്ടം തന്നെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കൂ. ഒന്നു മാത്രമേ പറയാനുള്ളൂ അമിത്ഷായോട്, ഒട്ടേറെ മഹാന്മാരിരുന്ന് പേരെടുത്ത കസേരയിലാണ് താങ്കളും ഇരിക്കുന്നത്. ഇമാതിരി കോമാളി വേഷം കെട്ടിയാടി അതിന്റെ മഹത്വം കളയരുത്.